ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഓണമൊക്കെ നല്ലപോലെ സെലിബ്രേറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ വളരെ ചെറിയ തോതിൽ ഓണം ആഘോഷിച്ചു. അതുപോലെ തന്നെ കുറേ ദിവസമായിട്ട് ഓണത്തിൻ്റെ പേരിൽ ഇവിടെ വെജിറ്റേറിയൻ ഡിഷ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും മടുത്തു. ഇനിയിപ്പോൾ ഒരു നോൺ വെജ് ആകാമെന്ന് വിചാരിച്ചു. അതും ഒരു അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. മാരിനേഷൻ്റെ ഒരു ടൈം മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ അതിക്കുള്ളിൽ എടുക്കില്ല. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഐറ്റമാണിത്. നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കൊച്ചു കുട്ടികൾ തൊട്ട് വലിയ ആളുകൾ വരെ ഒരുപോലെ എൻജോയ് ചെയ്യുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. സ്പൈസി ഹണി ചിക്കൻ വിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 5 ചിക്കൻ വിങ്സ് ആണ്. ആദ്യം നമുക്ക് ഇതൊന്ന് ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ലപോലെ കുത്തി തുള ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിടുന്ന മസാല ഇതിനകത്തോട്ട് അബ്സോർബ് ആകും. അപ്പോൾ ആദ്യം നമുക്കൊരു ഫോർക്ക് വെച്ച് കുത്തിയെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ഫോർക്ക് എടുത്തിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ കുത്തി എടുക്കുകയാണ്. ഞാനിവിടെ ഫോർക്ക് വെച്ച് എല്ലാത്തിലും നല്ലപോലെ തുളയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്യാം. 1 ടീസ്പൂണോളം മതിയാവും അരിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കോൺ സ്റ്റാർച്ച് ആഡ് ചെയ്താലും മതി. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് ലെമണിൻ്റെ സെസ്റ്റ് ഇല്ലേ, ഇതിൻ്റെ തൊലി അത് ആഡ് ചെയ്യണം. ഞാനിങ്ങനെ ആഡ് ചെയ്യണം. ഗ്രേറ്റ് ചെയ്ത് ചേർത്താൽ മതി. ഇതില്ലാന്നുണ്ടെങ്കിൽ ലെമൺ സെസ്റ്റ് ചേർത്താലും മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ ലൈമായിരിക്കും, അതുകൊണ്ട് ഞാനത് ചേർക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല. ഒരു 1/2 ടീസ്പൂണോളം ലെമൺ സെസ്റ്റ് ചേർക്കണം, അല്ലെങ്കിൽ ലൈം സെസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലേവർ ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണോളം ലെമണിൻ്റെ തൊലിയില്ലേ അത് ആഡ് ചെയ്തിട്ടുണ്ട്. ലെമണല്ല, ലൈം. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതിൻ്റെ നീരാണ്. 1 ടീസ്പൂണോളം ലൈം ജ്യൂസ് നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് എല്ലാ പീസിലും നന്നായി തേച്ച് പിടിപ്പിക്കണം. അതിൻ്റെ ഉള്ളിലും പുറത്തും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഞാനിവിടെ ചിക്കനെല്ലാം മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 2 മണിക്കൂറെങ്കിലും മിനിമം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് വേണം അടുത്ത പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പറ്റുവാണെങ്കിൽ ഓവർനൈറ്റ് ചെയ്യുക. ഓവർനൈറ്റ് മാരിനേഷൻ ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലതാണ്. ഇല്ലെങ്കിലും ഇത് ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. ഇതെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പാൻ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിക്കാം. ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി, അല്ലാതെ ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനൊരു 5-6 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും ഓയിൽ നമുക്ക് ഇത് കഴിയുമ്പോൾ ആവശ്യം വരില്ല. ഇത് ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ബാക്കി ഓയിൽ വരും. നമുക്ക് ഒരു 1 ടേബിൾ സ്പൂണോളം ഓയിൽ മതി അതിനകത്ത് നിന്ന് ബാക്കി എൻ്റെ സോസ് ഉണ്ടാക്കാനായിട്ട്. ഫ്രൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ഒഴിച്ചിരിക്കുന്നത്. അത് കഴിയുമ്പോൾ ബാക്കി വരുന്നത് നമുക്ക് കളയാം. എണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഓരോ പീസസ് പെറുക്കി വെക്കാം. സൂക്ഷിക്കണം, കൈ പൊള്ളാതെ സൂക്ഷിക്കണേ. എല്ലാ പീസും പാനിൽ ടച്ച് ചെയ്തിരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗം വേവത്തില്ല. ഇത് നമുക്ക് ഒരു 10 മിനിറ്റോളം ഇത് വേവിക്കണം. ഇങ്ങനെയിട്ട് ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. കാരണം അടച്ചു വെച്ചാൽ അതിനകത്തു നിന്നുള്ള ആവിയില്ലേ, ആവിയുടെ വെള്ളം അത് ഇതിനകത്ത് പോകും. അതുകൊണ്ട് അടച്ചു വെക്കാതെ കുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടാം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഒരു 10 മിനിറ്റായി വേവാൻ തുടങ്ങിയിട്ട് ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. ഇത് ശരിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ഇതുപോലെ ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് സ്കിന്നോട് കൂടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് ഓർഗാനിക് ചിക്കൻ ആയതുകൊണ്ട് ഫാറ്റിൻ്റെ കാര്യം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നല്ല ഫാറ്റാണ്. ചിക്കൻ ഇവിടെ ഫ്രൈ ആവാൻ തുടങ്ങിയിട്ട് 10 മിനിറ്റായി. നമുക്കിനി എടുത്ത് മാറ്റാം. ഇതിനകത്ത് ഒരുപാട് ഓയിലുണ്ട്. ഇത്ര ഓയിലിൻ്റെ ആവശ്യമില്ല. നമുക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ മതി. അപ്പോൾ അതെടുത്തിട്ട് ബാക്കിനകത്തുനിന്ന് മാറ്റാം. ഇതിലിപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ വെച്ചിട്ട് ബാക്കി ഓയിൽ കളഞ്ഞു.
ഈ ഇതിൽ കിടക്കുന്നതൊക്കെ ആ ചിക്കൻ്റെ പാർട്ടിക്കിൾസാണ്. അത് കളയണ്ട, അത് അതിൻ്റെ കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണോളം സ്പ്രിംഗ് അനിയൻ ഇല്ലേ, ഗ്രീൻ അനിയൻ, അത് ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് 1 മിനിറ്റോളം നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. സ്പ്രിംഗ് അനിയൻ ഇവിടെ സോട്ട് ചെയ്ത് വന്നു. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് ചേർക്കാം, മല്ലിയില. ഞാനിവിടെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് സോട്ട് ചെയ്യാം നമുക്ക്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്യാം. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ആഡ് ചെയ്യണമെന്നില്ല. മിക്സ് ചെയ്യാം. ഇതിലോട്ട് 1/2 ടീസ്പൂൺ വിനാഗിരി ചേർക്കാം. വിനെഗറില്ലേ, അത് 1/2 ടീസ്പൂൺ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ സോയ സോസ് ചേർക്കാം. അതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് ലാസ്റ്റ് ചേർക്കാനുള്ളത് തേനാണ്. പക്ഷേ തേൻ ചൂടാക്കരുതെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഹണി ആഡ് ചെയ്യാം. ഞാനിവിടെ തീ ഓഫ് ചെയ്തു. ഇനി അതിലോട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ ഹണി ആഡ് ചെയ്യാണ്. ഇത് നാടൻ തേനാണ്, അപ്പോൾ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. എപ്പോഴും തേൻ ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കുക, നാടനാണോ നോക്കുക. നാടൻ തേനാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഉദ്ദേശിച്ചത് ഓർഗാനിക് ആണ് കേട്ടോ, അപ്പം അതാണ് ഉദ്ദേശം. ഇനി ഇതിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. നന്നായിട്ടൊന്ന് ടോസ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇതൊന്ന് ടോസ് ചെയ്യാം. നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. കളർ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും, കുട്ടികൾക്കും വലിയ ആളുകൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഇത്. അത്രയും ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ അടിപൊളി ഡിഷായിട്ട് നമുക്ക് വീണ്ടും കാണാം.